ജയന്തി ജനതയാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് 11:30 ആകുന്നു. 12:30-ക്കാണ് ജയന്തി ജനത കായംകുളം ഇവിടെ വരുന്നത്. ഏവർക്കും നമസ്കാരം. ഇന്നൊരു ട്രാവൽ വ്ലോഗാണ്. ഇപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത് കായംകുളം ജംഗ്ഷനിലാണ്. ഇവിടെ നിന്നും പൂനെ വരെ പോകുന്ന ഒരു ട്രെയിൻ ട്രാവലിംഗ് വ്ലോഗാണ് ഇന്ന് ചെയ്യുന്നത്. ജയന്തി ജനതയാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് 11:30 ആകുന്നു. 12:30-ക്കാണ് ജയന്തി ജനത കായംകുളം ഇവിടെ വരുന്നത്. നാളെ മറ്റന്നാൾ വെളുപ്പിനെയാണ് പൂനെയിൽ ചെല്ലുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ട്രെയിൻ വ്ലോഗിൻ്റെ ഒരു കാഴ്ചകളിലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കോച്ച് പൊസിഷൻ നോക്കുകയാണ്. കോച്ച് പൊസിഷൻ 16-382 പൂനെ എക്സ്പ്രസ് എന്നാണ് പേര്. നോക്കാം. നമ്മുടെ S3 ആണ് പോകുന്നത്. കോച്ച് എവിടെ വരുമെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിലാണ്. അരമണിക്കൂർ ട്രെയിൻ ലേറ്റാണ്. നമ്മുടെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരാണ് ഇരിക്കുന്നത്. അനൂപ് അനു അതുകൊണ്ട് ഒരാളവിടെ പോയി നിൽക്കുന്നു, സജീഷ്. ഞങ്ങൾ പൂനെയിലേക്ക് ഒരു വർക്കിൻ്റെ ഭാഗമായി പോവുകയാണ്. കായംകുളത്ത് ലേറ്റാണ് ട്രെയിൻ, അതിനാൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ ട്രെയിൻ 3ാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വരികയാണ്. കൂടാതെ 1000 പവൻ സ്വർണവും സമ്മാനമായി നൽകുന്നു. മൊത്തം 3762 പേർക്ക് സമ്മാനിക്കും. ജില്ലയിൽ ചേരൂ, സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്ത ശാഖ സന്ദർശിക്കൂ. നെക്സ്റ്റ് സ്റ്റേഷനായ മാവേലിക്കരെ വന്നിരിക്കുകയാണ്. ഇവിടെയൊക്കെ പ്ലാറ്റ്ഫോമൊക്കെ എംഡിയാണ്. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഇങ്ങനെ ഫുഡ് സജീഷ് കൊണ്ടുവന്നതാണ്. എന്തൊക്കെയാണെന്ന് പൊതി അടിച്ചാലേ അറിയാൻ പറ്റൂ. അങ്ങനെ പൊതി അങ്ങനെ അനു വാങ്ങിച്ചു. ഇങ്ങനെ ഒന്ന് സ്മെല്ലിക്ക്. കൊള്ളാം. അൺബോക്സിംഗ് ആണ് പൊതിച്ചോറ്. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഫുഡ് കൊണ്ടുവരുന്നത് കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. റെയിൽവേയിലെ നമുക്കത്ര ഒരു ശുഭാപ്തി വിശ്വാസമൊന്നുമില്ല. അതുകൊണ്ട് ഇലക്കകത്തി പാഴയിലക്കകത്ത് നമ്മുടെ പൊതിച്ചോറെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും പ്രധാനമുള്ള സാധനം കണ്ടോ. എന്തൊക്കെയാ, മുട്ട പൊരിച്ചതോ, മീൻ പറ്റിച്ചത്, പിന്നെ വേറെ ഇവിടെ പല സാധനങ്ങളുണ്ട്. നല്ല പുളിശ്ശേരി ഉണ്ട്. ഞാറേ ആയിക്കോട്ടെ. മീൻ വറുത്തമുണ്ട്. അങ്ങനെ രസകരമായ ഒരു ഫുഡിലേക്ക് പോവുകയാണ് ഞങ്ങൾ. അങ്ങനെ ലക്ഷറി സാധനങ്ങളൊക്കെയാണ് സജീഷ് കൊണ്ടുവന്നിട്ടുള്ളത്. മത്തി വറുത്തത്, നാടൻ മത്തി. ഫോളിക് ആസിഡ് കൂടുതലുള്ള സാധനങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി എന്തുവാ, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, പുളിശ്ശേരി ഉണ്ട്. കണ്ട മുട്ട പൊരിച്ചത്, അടിപൊളി. നമ്മുടെ ഒരു മെമ്മറീസാണ് ഈ ട്രെയിനിലൊക്കെ ഇരുന്ന് പൊതിച്ചോറ് കഴിക്കുക എന്ന് പറഞ്ഞു. സജീഷ് വാരി മത്തി എടുക്കുകയാണ്. എനിക്കോട്ടൊരെണ്ണം വെച്ചേക്കണേ, ചുമ്മാ പറഞ്ഞു. ഇഷ്ടംപോലുണ്ട് കേട്ടോ. മത്തി മുട്ട പൊരിച്ചത്, മീൻ പറ്റിച്ചത്, അങ്ങനെയുള്ള സാധനങ്ങൾ. അതായത് ജയന്തി ജനതയുടെ ടോയ്ലറ്റൊക്കെയാണ്. വലിയ വൃത്തിയൊന്നും ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ടോയ്ലറ്റിലൊക്കെ ഇങ്ങനെ ഒരു കണ്ടില്ലേ, റെയിൽവേയുടെ വൃത്തി വളരെ കുറവാണെന്ന് വേണം പറയാൻ. അങ്ങനെ തിരുവല്ല സ്റ്റേഷനെത്തി. നമ്മൾ ഊണൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും ഈ ഉറക്കത്തിൻ്റെ ഒരു മയക്കം ഇങ്ങനെ പിന്തുടരുകയാണ്. നമ്മളിങ്ങനെ ചായയൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ചായ കോഫിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ തിരുവല്ല നമ്മൾ വി ആർ ലിവിങ് തിരുവല്ല സ്റ്റേഷൻ. തിരുവല്ലയുടെ ബോർഡ്. അങ്ങനെ ചങ്ങനാശ്ശേരി എത്തിയിരിക്കുകയാണ്. ചങ്ങനാശ്ശേരി സ്റ്റേഷനാണ് ഇപ്പോൾ പിന്നിടുന്നത്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് മൂവ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ കമ്പാർട്ട്മെൻറ്റിൽ പലരും ഉറക്കങ്ങളൊക്കെയാണ്. ചിലർ ഉറക്കത്തിലൊക്കെ ഏർപ്പെടുത്തുകയാണ്. നമ്മളിങ്ങനെ വ്ലോഗൊക്കെ ചെയ്തിരിക്കുകയാണ്. ട്രാവലിങ് എപ്പോഴും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ട്രാവൽ വ്ലോഗ് ചെയ്യുന്നതിനും അത്രയും ഇഷ്ടമുള്ളത്. നല്ല മഴക്കോള്, മഴ കേരളത്തിലും ഉത്തരേന്ത്യയിലും നല്ല രീതിയിൽ മഴയുണ്ട്. നല്ല മഴക്കോളുണ്ട്. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. ഇങ്ങനെ എറണാകുളം നോർത്തിലെത്തിയിരിക്കുകയാണ്. ട്രെയിൻ യാത്ര എപ്പോഴും രസകരമായ ഇത് നേത്രാവതിയാണ്. ഇന്ന് ലേറ്റാന്ന് തോന്നുന്നു. ഇപ്പം കൊങ്കൺ വഴിയുള്ള ട്രെയിനുകളൊക്കെ ലേറ്റാണ്, മഴയൊക്കെ ആയതുകൊണ്ട്. ഇത് തിരുവനന്തപുരം ലോകമാന്യതയിലൊക്കെ വണ്ടിയാണ്. ആലുവ പുഴ പിന്നെയും ഒഴുകി. ആലുവ പുഴയുടെ തീരത്തോട് യാത്രയാണ്. Pune via Palakkad has arrived at Sojourn station, platform number 2. നമ്മുടെ ട്രെയിന് പാലക്കാട് വന്നിരിക്കുകയാണ്. പാലക്കാട് സ്റ്റേഷനിൽ ഏകദേശം സന്ധ്യയാകുന്നു. ഇനി അങ്ങോട്ട് വാളയാറിൻ്റെ സൗന്ദര്യമൊക്കെ കണ്ട് കോയമ്പത്തൂരിലേക്കുള്ളൊരു യാത്രയാണ്. നമ്മളിപ്പോൾ പാലക്കാട് വാളയാർ എടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കൃഷി തുടങ്ങിയിട്ട് ഞാറ് നട്ട് കഴിഞ്ഞിരിക്കുകയാണ്. മഴ ഇപ്പം സുലഭമായിട്ടുള്ളതുകൊണ്ട് ഞാറ് നടിയിലൊക്കെ നല്ല രീതിയിലൊക്കെ ചെയ്ത് അങ്ങനെ കിളിർത്ത് വരുന്നൊരു സമയമാണ്. രാത്രി 8:10 സേലത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ പൂന വണ്ടിയാണ്. സേലം സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നല്ല തിരക്കാണ്. തിരക്കുള്ള ഒരു സ്റ്റേഷനാണ് സേലം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇതാണ് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ്. കുമ്പളപ്പം. ഇത് അഴിക്കുന്ന അൺബോക്സിങ് അല്ലേ? അൺബോക്സിങ് നല്ല മുളക്, അടിപൊളി മുളകാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് എത്ര ദിവസമായിരുന്നാലും കേടാകാത്ത രീതിയിലാണ് ഇതിന്റെ ചെയ്യുവാനം. ഇതൊക്കെ രഹസ്യമാണ്, അതൊന്നും പറയത്തില്ല. അങ്ങനെ അനസുകുമാരൻ ആസ്വദിച്ച് കഴിക്കുകയാണ്. അങ്ങനെ രണ്ടാമത്തെ ദിവസമായി ഗുണ്ടക്കൽ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഈ അടുത്തൊരു വലിയ സ്റ്റേഷൻ എന്ന് പറയുന്നത് തിരുപ്പതി സ്റ്റേഷനാണ്. ഇവിടെ നല്ല തിരക്കാണ് രാവിലെ. എല്ലാം ഐറ്റംസ് കണ്ടോ, പല പല ഐറ്റംസ് കൊണ്ടുവരുന്നുണ്ട്. ഫുഡ് ഐറ്റംസ്, സമോസയൊക്കെ, ചൂട് സമോസ, അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. സമോസയാണ് കൂടുതലും. സമോസകരം ഇതാണ്ടോ, സമോസകരം ഇതാണ്, എല്ലാം സമോസയാണ്. ആണ്ട് ഗരം സമോസ, ഗരം സമോസ. വണ്ടി 16352. ഈ ഗുണ്ടക്ക സ്റ്റേഷനിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സമോസയാണ്. അതുകൊണ്ട് നല്ല ഫ്രഷ് സമോസ. അതിൻ്റെ കൂടെ ഒരു പച്ചമുളകും ഉണ്ട്. സമോസയ്ക്ക് ഇപ്പോൾ ഒരു പച്ചമുളകുണ്ട്. എന്തോ കാലത്തോടാ. ഷോലാപൂർ, ഇത് വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ഇനി ഒരു 2 സ്റ്റേഷൻ കൂടി കഴിഞ്ഞാൽ പൂനെയാവും. പക്ഷേ ഏതാണ്ട് 300-350 കിലോമീറ്റർ ഉണ്ട്.
അങ്ങനെ നമ്മൾ പൂനെയിലെത്തിയിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടി അടുക്കുകയാണ്. അങ്ങനെ പൂനെയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇങ്ങനെ പൂനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ പുറത്തു വന്നിരിക്കുകയാണ്. റൈറ്റ് സൈഡാണ് ഇവിടെ എൻട്രൻസ്. ഈ സൈഡാണ് മലയാളികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഒരു സ്ഥലമാണ് പൂനെ. പൂനെ മൊത്തം ഫ്രണ്ട്സ് റെയിൽവേ സ്റ്റേഷൻ കാണാം. ബ്രിട്ടീഷേഴ്സിന്റെ ആണ്. എല്ലാം പഴയ രീതിയിലുള്ള ബിൽഡിങ്ങുകളൊക്കെ ബ്രിട്ടീഷേഴ്സ് ഉണ്ടാക്കിയത്. പൂനെ വർക്കിന് വന്നതാ. എല്ലാവരും മൊബൈലിൽ കളിയാ. അതുകൊണ്ട് ഒരുത്തൻ കമന്ന് കിടക്കുന്നു, ഒരുത്തൻ ചരിഞ്ഞ് കിടക്കുന്നു, ഒരുത്തൻ മലന്ന് കിടക്കുന്നു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മളിപ്പോൾ ഇത് പൂനെ മുംബൈ എക്സ്പ്രസ് ഹൈവേയിലൂടെയാണ് യാത്ര. എക്സ്പ്രസ് ഹൈവേ ആണ് പൂനെ മുംബൈ. റാമ്പിൽ വന്ന് നിന്നിട്ടാണ് ഈ ഇതിലെ ആ ഹൈറ്റിലാണ് വന്ന് നിൽക്കുന്നത്. അതിൽ കൂടെ സുഖമായിട്ട് കയറാം. ബസ്സിലേക്ക് കയറുന്ന ഒരു സംവിധാനം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റേറ്റിലേക്ക് ഇത് വരികയാണെങ്കിൽ വളരെ നല്ലതാണ്.